നമസ്കാരം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും SU വിഷൻ അവതരിപ്പിക്കുന്ന അൺബോക്സിംഗ് ആൻഡ് ഇൻസ്റ്റാളിംഗ് എന്ന മറ്റൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയിൽ ഏറ്റവും മികച്ച മൈക്രോവേവ് ഓവൻ കമ്പനികൾ ഏതാണ് എന്നുള്ളതാണ്. ഒരുപാട് വ്യൂവേഴ്സിൻ്റെ ശ്രോതാക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇനി ഈ വീഡിയോ ഇവിടെ നിർമ്മിക്കുന്നത്. ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം ഏറ്റവും മികച്ചു നിൽക്കുന്ന 5 പ്രധാന കമ്പനികൾ, നിങ്ങൾ മൈക്രോവേവ് ഓവൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഏറ്റവും മികച്ച കമ്പനികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുന്നു. അതോടൊപ്പം മൈക്രോവേവ് ഓവനുകളും OTGയും തമ്മിലുള്ള വ്യത്യാസം, മൈക്രോവേവ് ഓവനുകളിൽ പുതുതായി വന്നിട്ടുള്ള ടെക്നോളജികൾ, പുതിയ അപ്ഡേഷൻസുകൾ, അവരുടെ സാങ്കേതികവിദ്യയിലെ മാറ്റങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെയാണ് ഒരു ഓവൻ വാങ്ങാൻ പോകുന്ന ഒരു കസ്റ്റമർ ഇതിലേത് തിരഞ്ഞെടുക്കുമെന്ന് അവർക്ക് ഈ വീഡിയോ കാണുന്നതോടുകൂടി അതിൽ നിന്ന് ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറക്കാതെ കാണുക. ഇതിനു മുമ്പ് തന്നെ ഞാൻ OTG ഓവനുകളെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഈ വീഡിയോ ലിസ്റ്റിലുണ്ടാകും, അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലും ഞാൻ രേഖപ്പെടുത്തിയേക്കാം. മൈക്രോവേവ് ഓവനുകൾ ഇപ്പോൾ 3 തരത്തിലാണ് ഇറങ്ങുന്നത്. ഒന്നാമതായി സോളോ, രണ്ടാമതായി ഗ്രില്ല്, മൂന്നാമതായി കൺവെൻഷൻ. ഈ 3 പേരുകളിൽ 3 ടൈപ്പ് മൈക്രോവേവ് ഓവനുകൾ ഇറങ്ങുന്നുണ്ട്. ഈ പേര് ഇംഗ്ലീഷ് നാമം കേട്ടിട്ട് പലരും കൺഫ്യൂഷൻ ആവുന്നുണ്ടാവാം. അങ്ങനെ ഒന്നുമില്ല, സിമ്പിളാണ്. സോളോ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഓവൻ, അതായത് ബേസ് മോഡൽ എന്ന് പറയാം. ഒരു 20 ലിറ്ററൊക്കെ, ഏറ്റവും ചുരുങ്ങിയ ലിറ്ററിൽ വരുന്ന 20 ലിറ്ററിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ജസ്റ്റ് അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് മൈക്രോവേവിൽ നമുക്കൊന്ന് കുക്ക് ചെയ്ത് പാചകം ചെയ്യാമെന്ന് പറയുമ്പോൾ എന്ത് സാധനം വേണമെങ്കിലും പാചകം ചെയ്യാം. ഏതൊഴിച്ച് മുട്ട, അതേപോലെ ഞണ്ട്, ഇത്തരത്തിലുള്ള തോടോടുകൂടി വരുന്ന വിഭവങ്ങൾ ഒഴിച്ച്, മുട്ട, ഞണ്ടൊക്കെ നമ്മൾ കറി ചെയ്യാറുണ്ട്, ഫ്രൈ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കട്ടിയുള്ള തോട് അതൊഴിച്ച് ബാക്കിയുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഈ മൈക്രോവേവ് എന്ന ഫങ്ഷനിൽ വർക്ക് ചെയ്യുന്ന ചില പാത്രങ്ങളുണ്ട്. അതിൽ പാടില്ലാത്ത കുറച്ച് പാത്രങ്ങൾ ആദ്യം പറയാം. അലുമിനിയം പാത്രം, സ്റ്റീൽ പാത്രം, പിച്ചള പോലെയുള്ള ലോഹ പാത്രങ്ങൾ. ഇനി അതിനകത്ത് വെക്കാൻ പാടുള്ള, അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങൾ പറയാം. ഗ്ലാസ്, അതായത് നല്ല കട്ടിയുള്ള, ബൊറോസിൽ പോലെയുള്ള കമ്പനികൾ നല്ല കട്ടിയുള്ള ഗ്ലാസ് പാത്രങ്ങൾ വരുന്നുണ്ട്, ബൗളുകൾ വരുന്നുണ്ട്. മൈക്രോ സേഫ് എന്ന പ്രത്യേകം അതിൻ്റെ ആ ഗ്ലാസ് ബൗളിൻ്റെ മുകളിൽ എഴുതിയതും നമുക്ക് ഷോപ്പിൽ പോയാൽ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഗ്ലാസ് പാത്രങ്ങൾ. മൺപാത്രങ്ങൾ, നിലവിൽ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന കറിച്ചട്ടി, അതായത് മയക്കി നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന മൺപാത്രങ്ങൾ. സെറാമിക് പ്ലേറ്റുകൾ, കൊക്കറിയിൽ വരുന്ന സെറാമിക്, അതായത് ലാപ്പാല, അത്തരത്തിലുള്ള ഒരുപാട് കമ്പനികൾ അറിയാം. സെല്ലോ, അതിലൊക്കെ വൈറ്റ് പ്ലേറ്റ്, പ്യുവർ വൈറ്റ് പ്ലേറ്റ് വരുന്നുണ്ട്. സെറാമിക്, അതിൻ്റെ അടിയിൽ നമുക്ക് നോക്കിയാൽ കോറലൊക്കെ പോലെയുള്ള പ്ലേറ്റിൻ്റെ അടിയിൽ നോക്കുകയാണെങ്കിൽ മൈക്രോ സേഫ് എന്ന് എഴുതിയിട്ടുണ്ടാകും. മൈക്രോവേവ് സേഫ് ആയിട്ട് 100% യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലേറ്റുകളാണ്. അത്തരത്തിലുള്ള വൈറ്റ് സെറാമിക് പ്ലേറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത പാത്രങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം, അതായത് ഈ മൈക്രോവേവിൻ്റെ ഉള്ളിലെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് ജലതന്മാത്രകളെ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പാത്രം ഒരിക്കലും ചൂട് പിടിപ്പിക്കുന്നില്ല. അതായത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന വസ്തു, അതിപ്പോൾ നമ്മൾ പാചകം ചെയ്യാൻ വെച്ചിരിക്കുന്ന വസ്തു എന്തായാലും അതിലൊരു ജലാംശം ഉണ്ടാവും. പച്ചക്കറിയിലാണെങ്കിൽ ജലാംശം ഉണ്ടാവും, ചോറിലാണെങ്കിൽ ജലാംശം ഉണ്ടാവും, ഇറച്ചിയിലാണെങ്കിൽ ജലാംശം ഉണ്ടാവും, മാംസമാണെങ്കിൽ ജലാംശം ഉണ്ടാവും. അപ്പോൾ അതിനുള്ളിൽ, ആ പദാർത്ഥത്തിൻ്റെ ഉള്ളിലുള്ള ജലതന്മാത്രകളെ വിഘടിപ്പിച്ചുകൊണ്ടിട്ട് ആ വിഘടിപ്പിക്കുന്നതിലൂടെയാണ് ഈ ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആ ഫുഡ് ചൂടാകുന്നു, അതിനുശേഷം ഫുഡ് കവർ ചെയ്തിരിക്കുന്ന പാത്രം ചൂടാകുന്നു. അങ്ങനെയാണ് നമ്മൾ സാധാരണ സ്റ്റൗവിൽ വെക്കുകയാണെങ്കിൽ ആദ്യം സ്റ്റൗ കത്തിച്ച് അതിൻ്റെ സ്റ്റീൽ പാത്രം ചൂടായി അതിൻ്റെ ഉള്ളിലെ വെള്ളം ചൂടായിട്ട് വെള്ളത്തിലുള്ള കറിയിലുള്ള ആ കിഴങ്ങോ എന്താ വെച്ചാൽ ചൂടാകുന്നു. അതാണ് ഒരു നോർമലി ഒരു കുക്കിങ്ങിൻ്റെ പാറ്റേൺ. പക്ഷേ ഇതങ്ങനെയല്ല. ഫസ്റ്റ് ആ പാത്രത്തിൽ ഇരിക്കുന്ന ആ പച്ചക്കറി ആണെങ്കിൽ അല്ലെങ്കിൽ മീറ്റ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ജലതന്മാത്രകൾ വിഘടിച്ചുകൊണ്ട് അവിടെ ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൽ കൂടെ എന്ത് സംഭവിക്കുന്നു, ആ ഒരു കണ്ടൻറ്റ് ചൂടാവുന്നു. അതിനുശേഷം അത് കവർ ചെയ്തിരിക്കുന്ന നമ്മൾ വെച്ചിരിക്കുന്ന പാത്രം ചൂടാവുന്നു. അങ്ങനെയാണ് മൈക്രോവേവിൻ്റെ ഒരു പ്രവർത്തന രീതി. ഇഗ്നേഷൻ എന്ന് പറയുമ്പോൾ വാട്ടർ മോളിക്കുലർ സിസ്റ്റം എന്നാണ് ഇംഗ്ലീഷിൽ പറയാം. അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് പാചകം നടക്കുന്നത്. നമുക്കറിയാം ഈ സോളോ മോഡൽ, സോളോയെ സംസാരിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സോളോ മോഡൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ
മൈക്രോവേവ് ഓവൻ നമ്മൾ യൂസ് ചെയ്യുമ്പം അതിനുള്ളൊരു ടേണിംഗ് ടേബിൾ ഉണ്ടാവും, തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടേബിൾ. അത് ഗ്ലാസ് കൊണ്ടുള്ളത് ഉണ്ടാവാം, അതായത് സെറാമിക് പ്ലേറ്റുകൾ കൊണ്ടുള്ളതുണ്ടാവും, ഗ്ലാസുകൾ കൊണ്ടുണ്ടാവാം. ചില ഫൈബർ പാത്രങ്ങളും മൈക്രോസേഫാണ്, മിലാമിൻ പോലെയുള്ള മൈക്രോസേഫ് ആയിട്ടുള്ള ഫൈബർ പാത്രങ്ങളുണ്ട്, അതും യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു ടേണിംഗ് ടേബിൾ, അതിനുള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മൈക്രോവേവിനുള്ളിൽ ചുറ്റിനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ടേണിംഗ് ടേബിൾ, അതിൻ്റെ അടിയിൽ ചെറിയ റോളുണ്ട്, അതാണ് ചെറിയ ചക്രമുണ്ട്. ആ റോൾ ഇങ്ങനെ കറങ്ങുമ്പോൾ ആ ടേബിൾ ഒന്നാകെ, ടേണിംഗ് ടേബിൾ, ആ ഗ്ലാസിൻ്റെ ടേബിൾ ഒന്നാകെ കറങ്ങുന്നു, ആ ഗ്ലാസിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന പാത്രം കറങ്ങുന്നു, പാത്രത്തിലുള്ള പദാർത്ഥം കറങ്ങുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം. അതേപോലെ തന്നെയാണ് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ. ഡീഫ്രോസ്റ്റിന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വസ്തുക്കൾ നല്ല ഐസായിട്ടുണ്ടാവും, അതൊന്ന് ചൂടാക്കിയെടുക്കുക, അതിനാണ് ഡീഫ്രോസ്റ്റ് ചെയ്യുക എന്ന് പറയുക. അപ്പോൾ ഇത്ര ഇംഗ്ലീഷ് വാക്കുകൾ കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, സിമ്പിളാണ് സംഭവം. ഫ്രിഡ്ജിലൊക്കെ പെട്ടെന്ന് കട്ടയായിട്ടുള്ളതൊക്കെ നമുക്ക് അരിച്ചെടുക്കാൻ ഈ ഡീഫ്രോസ്റ്റ് എന്ന കൊണ്ട് ഉപയോഗിക്കാം. മൈക്രോവേവ് ഓവനെ നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് സോളോ മോഡൽ എന്ന ബേസിക് മോഡലിലെ പേരിട്ട് വിളിക്കുന്ന. ഇതിലുള്ള ഫങ്ഷൻസ് ഇത്രയേ ഉള്ളൂ. അതായത് ഇത് കുഞ്ഞൊരു ഓവനാണ്, അതുകൊണ്ട് അത്രേ നമുക്ക് അത് ഉൾക്കൊള്ളിക്കാൻ കഴിയുള്ളൂ. പിന്നെ കുറച്ചുകൂടെ വലിയ ഓവനുകൾ നമ്മൾ വാങ്ങുമ്പോൾ അത് ഗ്രില്ല് എന്ന് പറഞ്ഞ മോഡലുണ്ട്, കൺവെൻഷൻ എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഈ കൺവെൻഷൻ എന്ന് പറഞ്ഞ മോഡലാണ് സെക്കൻഡ് ആയിട്ട് വരുന്നത്. കൺവെൻഷനിൽ വരുമ്പോൾ നമുക്കറിയാം അതിനകത്ത് വരുന്നത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ബേക്കിംഗ് ആണ്, അതായത് കേക്ക് നിർമ്മാണം എന്ന് വേണമെങ്കിൽ പറയാം. കേക്ക് നിർമ്മാണത്തിന് കൺവെൻഷൻ നിർബന്ധമാണ്. എന്താണ് കൺവെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഈ കേക്ക് നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ഇതിൻ്റെ ഫങ്ഷൻ മാറ്റുന്ന സമയത്ത് ഇവിടെ മൈക്രോവേവ് ആ ഒരു ഇഗ്നേഷൻ പ്രവർത്തനം നിലച്ചുകൊണ്ട് പകരം നമ്മൾ OTG ഓവനിൽ നടക്കുന്ന, OTGയിൽ നമ്മൾ പണ്ട് ഈ വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് OTGയെ പറ്റിയിട്ടുള്ളത്, ആ OTG ഓവനിൽ നടക്കുന്ന പ്രക്രിയയിലോട്ട് ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്. അതായത് മൈക്രോവേവിൻ്റെ പ്രവർത്തനം നിലച്ചുകൊണ്ട് OTGയുടെ പ്രവർത്തനത്തിലേക്ക് കടക്കുക ചെയ്യുന്നത്. അതായത് മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്രോവേവ് തരംഗങ്ങളെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പിന്നീട് ഈ ഒരു ഓവൻ്റെ ഉള്ളിൽ ചൂടാവുന്ന എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൺവെൻഷൻ മോഡിലോട്ട് മാറുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരു കോയിലുണ്ടാവും, ഒരു ഇരുമ്പ് തണ്ട് അല്ലെങ്കിൽ വളച്ച് വെച്ചൊരു ഇരുമ്പ് തണ്ട് ഉണ്ടാവും. ഈ ഇരുമ്പ് തണ്ട് ചൂടാക്കും. ഇത് ചൂടാക്കിയിട്ട് ആ തണ്ടിൽ നിന്ന് ചൂടായി വരുന്ന ആ ചൂട് നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ആ ഒരു പദാർത്ഥത്തെ തട്ടിച്ചിട്ടാണിത് നമുക്ക് എന്ത് ചെയ്യാം, ബേക്ക് ചെയ്യാൻ സാധിക്കുന്നത്, കേക്ക് ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്നത് ആ ഒരു ചൂട് തട്ടിയിട്ടാണ്. അപ്പോൾ അവിടെ മൈക്രോവേവ് ഫങ്ഷനേ ഇല്ല, നേരെ OTGൻ്റെ ഫങ്ഷനിലോട്ട് പോയി. അതും ഈ ഇത്തരം ഓവനുകളിൽ സാധ്യമാണ്, മൈക്രോവേവിലും ഈ ഒരു സിസ്റ്റത്തിൽ സാധ്യമാണ് എന്നുള്ള പുതിയ ന്യൂജൻ മൈക്രോവേവ് ഓവനുകളിൽ ഈ ഒരു പ്രക്രിയയും സാധ്യമാണ്. ഈ കൺവെൻഷൻ്റെ പേരർത്ഥമാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു ചൂടാക്കൽ പ്രവൃത്തിയിൽ ആ ഒരു ചൂടിനെ ഒരു പ്രതലത്തിൽ മാത്രം തടഞ്ഞു നിർത്താതെ ആ വായുവിനെ ആ വായുവിനെ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളിലൂടെയൊക്കെ കറക്കി കൊണ്ടുപോകുക. അതായത് ഫാൻ ഉപയോഗിച്ചുകൊണ്ട് ചൂടിനെ നീക്കം ചെയ്യുക. ചൂടിനെ ഇങ്ങനെ ഒരു റൊട്ടേഷൻ ആംഗിളിൽ അങ്ങനെ ഫാൻ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ കറക്കുക. അതിൻ്റെ ഉള്ളിൽ വായുവിനെ എന്ത് ചെയ്യുന്നു, റൊട്ടേഷൻ ചെയ്യിക്കുക. വായുവിനെ റൊട്ടേഷൻ ചെയ്യിക്കാൻ നിർബന്ധമായിട്ടും ഒരു ഫാൻ്റെ ആവശ്യമുണ്ട്. ആ ഫാൻ പ്രവർത്തിക്കുമ്പോൾ അതിന് കൺവെൻഷൻ, ആ ഒരു പ്രവർത്തനത്തെ മൊത്തത്തിൽ കൺവെൻഷൻ എന്ന് പറയുന്നു. അതായത് ഒരു കോയിൽ ചൂടാവുന്നു, ആ കോയിൽ ചൂടാവുന്നതിൽ നിന്നും ആ ചൂട് തട്ടിയിട്ട് താഴെയുള്ള കേക്ക് ബേക്കാവുന്നു. ആ ബേക്കാവുന്ന കേക്കിൽ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ചൂട് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു ഫാൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ വായുവിനെ ചലിപ്പിക്കുന്നു. അപ്പോൾ അത് കൺവെൻഷൻ മൂഡ് എന്ന് പറയുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കേക്ക് നിർമ്മാണത്തിന് അല്ലെങ്കിൽ കൺവെൻഷൻ മോഡിലോ ഗ്രില്ല് മോഡിലോ അല്ലെങ്കിൽ ഗ്രില്ല് ടൈപ്പിലോ വരുന്ന ഓവനുകളിൽ നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് പാത്രം അല്ലാത്ത ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ പോലെ മൈക്രോവേവിൽ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഫങ്ഷനിലിടുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടാത്ത അലുമിനിയം പാത്രം ഉപയോഗിക്കാം, സ്റ്റീൽ പാത്രം ഉപയോഗിക്കാം, പിത്തള പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാം. ഏത് കൺവെൻഷനൽ അല്ലെങ്കിൽ ഗ്രില്ല് മോഡിലിട്ട് യൂസ് ചെയ്യുമ്പോൾ. നേരെ മറിച്ച് ഗ്രില്ല് മോഡിലിട്ട് ഒരു ബട്ടൺ നോക്കി നമ്മൾ മൈക്രോവേവിലോട്ട് മാറ്റുമ്പോൾ ഈ പാത്രം അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ സ്പാർക്ക് ഉണ്ടാവും, വളരെ ഡേഞ്ചറാണ്. നമ്മളിടുന്ന ആ ഒരു ഓപ്ഷൻ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, കൺവെൻഷൻ മോഡിലിടുമ്പോൾ നമുക്കറിയാം കേക്ക് ബേക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ കൺവെൻഷൻ മോഡിലേക്ക് ഇടുക. ആ സമയത്ത് കോയിൽ ചൂടാവുന്നതുകൊണ്ടാണ് ഈ ഒരു ചൂട് വരുന്നത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പാത്രവും ആ ഒരു മോഡിൽ പ്രവർത്തിക്കുന്ന മൈക്രോവേവ് ഓവനുള്ളിൽ നമുക്ക് ഉപയോഗിക്കാം. സ്റ്റീൽ ഉപയോഗിക്കാം, അലുമിനിയം ഉപയോഗിക്കാം, പിച്ചള ഉപയോഗിക്കാം, ഏത് ഉപയോഗിക്കാം. അവിടെ ഈ പറഞ്ഞ പോലെ ഗ്ലാസ് പാത്രങ്ങൾ മാത്രമോ മൺപാത്രങ്ങൾ മാത്രമോ സെറാമിക് പ്ലേറ്റുകൾ മാത്രമോ ഇങ്ങനെ യാതൊരു കണ്ടീഷനും ഇല്ല. നേരെ മറിച്ച് നിങ്ങൾ മൈക്രോവേവ് ഫങ്ഷനിലോട്ട്, ഇഗ്നേഷൻ ഫങ്ഷനിലോട്ട് മാറ്റുന്ന സമയത്ത്, മൈക്രോവേവിലോട്ട് മാറ്റുന്ന സമയത്ത് ഈ പാത്രങ്ങളൊക്കെ അതിനകത്ത് നിർത്തി ഒഴിവാക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു സ്പാർക്ക് സംഭവിക്കും. അതിൻ്റെ ഒരു മൈക്രോവേവ് തരംഗങ്ങൾ കൂട്ടിച്ചൊരു സ്പാർക്കിംഗ് ഉണ്ടായിട്ട് അത് ഭയങ്കര ഡേഞ്ചറാണ്. മൂന്നാമത്തെ ഒരു തരം, ഇപ്പം നമ്മൾ സോളോ പറഞ്ഞു, കൺവെൻഷൻ മൈക്രോവേവ് പറഞ്ഞു, മൈക്രോവേവ് പറഞ്ഞു. ഇനി നമുക്ക് ഗ്രില്ല് ടൈപ്പ് മൈക്രോവേവ് എന്ന് പറയും. ഗ്രില്ല് ഈ കാണുന്ന പോലത്തെ ഒരു ടേബിൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇതിൻ്റെ മുകളിൽ കാണാം ഒരു കമ്പി കൊണ്ട് റൗണ്ടിൽ കെട്ടിയുണ്ടാക്കിയ, നമുക്കറിയാം നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന ആളുകളാണ്, ആ ഒരു രൂപത്തിലുള്ളൊരു ഒരു പാത്രം അല്ലെങ്കിൽ ആ ഗ്രില്ല് അതിൻ്റെ ഉള്ളിലുണ്ട്. 340 mm റൊട്ടേഷനിൽ കറങ്ങുന്ന ടേൺ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടായിട്ട് നമുക്ക് ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കും. ഈ ഗ്രില്ലിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ചിക്കൻ,
അല്ലെങ്കിൽ ഫിഷ്. നമുക്ക് ഗ്രില്ല് ചെയ്യുന്നത് എന്താണോ ഏതും ഉപയോഗിക്കാം. ഗ്രില്ല് ചെയ്യുന്നതിൽ പ്രത്യേകമായി LG എടുത്തു പറയുന്നൊരു വേറൊരു ഫീച്ചറുണ്ട്. ഈ ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കരി ഉപയോഗിച്ചിട്ടാണ് സാധാരണ നോർമലി നമ്മൾ കരി ഉപയോഗിച്ച് കരി തീ പിടിപ്പിച്ചിട്ട് ആ കരിയിൻ്റെ മുകളിൽ നമ്മൾ ഗ്രില്ല് വെച്ചിട്ട് അതിനകത്ത് ചിക്കൻ വെച്ച് ചൂടാക്കും. അപ്പം ആ ഒരു ചാർക്കോളുണ്ട്, ആ ഒരു കരിയുടെ ചൂടിൽ നിന്ന് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഈ മൈക്രോവേവിൽ കോയിൽ കത്തിക്കൊണ്ട് കോയിലിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ചാർക്കോളിൽ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് LG അതിനൊരു പരിഹാരമായിട്ട് വന്നു. LG ഈ നമ്മൾ കത്തിക്കുന്ന ഈ LGക്കുള്ളിൽ ഈ ഗ്രില്ലിന് വേണ്ടിയിട്ട് കത്തിക്കുന്ന കോയിലിൻ്റെ മുകൾ വശത്തായിട്ട് അവർ കുറച്ച് ചാർക്കോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന്, അതായത് ഈ ഗ്രില്ല് കോയിൽ ചൂടാകുന്നു, ചൂട് ചാർക്കോളിൻ്റെ ഇതിൽ തട്ടുന്നു, ആ ചാർക്കോൾ പഴുത്തിട്ട് ആ ചൂടോട് കൂടിയിട്ടാണ് ഈ ഓവൻ്റെ ഉള്ളിൽ വ്യാപിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ചിരട്ടക്കരിയിലോ അല്ലെങ്കിൽ ചാർക്കോൾ ചുട്ടെടുക്കുന്ന ഗ്രില്ല് ചെയ്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് ഈ LGയുടെ ഈ ഒരു മോഡലിന് ഉണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ ഒരു മോഡൽ ഉണ്ട് എന്നാണ്. ചാർക്കോൾ ടൈപ്പ് മൈക്രോവേവ് ഓവൻ 32 ഇഞ്ച് 30 ലിറ്ററിൻ്റെ ഒക്കെ വരുന്നുണ്ട്. LG മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ചാർക്കോളിൻ്റെ ടേസ്റ്റ് ആ ഒരു മൈക്രോവേവ് ഓവനിൽ ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ഓവൻ ഗ്രില്ല് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഈ കാണുന്നത്. ഇതിലും ഒന്നുമില്ല, ഏത് പാത്രം ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഗ്രില്ല് ടൈപ്പിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനത്തിനകത്തുണ്ട്, അതിന് മുകളിൽ ചിക്കനോ എന്ത് വേണമെങ്കിൽ വെക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നോ ഓയിലിൻ്റെ ആവശ്യമേ ഇല്ല. അതായത് ജസ്റ്റ് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുകയേ വേണ്ടുള്ളൂ. നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന സമയത്ത് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക, ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ 80% നമ്മൾ സാധാരണ പാചകത്തിൽ നിന്നും 80% എണ്ണയകത്ത് വേണ്ട, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ലഭിക്കുക. മൈക്രോവേവിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മറിച്ച് നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. മൈക്രോവേവിൽ നമ്മൾ പാചകം ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഗ്രിൽ ടൈപ്പിൽ നമ്മൾ പാചകം ചെയ്യുന്നുണ്ട്, കൺവെൻഷൻ മോഡിൽ നമ്മൾ പാചകം ചെയ്യുന്നുണ്ട്, ഒരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതാണ് ഗ്രിൽ മോഡിലേക്ക് ഇടുമ്പോഴുള്ള ഒരു പ്രത്യേകത. ഇത് മൂന്നും കൂടെ വരുന്ന ഓവനുകളാണ്. ഈ ഒരു സോളോ അതായത് കൺവെൻഷൻ അല്ലെങ്കിൽ ഗ്രിൽ ഇതെല്ലാം കൂടെ വരുന്ന ഒരു ഫുൾ പാക്കേജിലാണ് ഇപ്പോഴത്തെ മൈക്രോവേവ് ഓവനുകൾ വരുന്നത്. അപ്പം ഇതെങ്ങനെ ഈ ഫുൾ പാക്കേജ് വന്നു വെച്ചാൽ ഇപ്പോൾ പറയാം OTG ഓവനുകൾ മുമ്പ് വന്നിരുന്നു. അപ്പോൾ ഈ OTG ഓവനുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് മൈക്രോവേവിൽ നിന്ന് പലരും OTGയിലേക്ക് കയറി. ആ ഒരു പ്രോസസ്സിങ് തടയാൻ വേണ്ടിയിട്ട് എല്ലാ കമ്പനികളും ആ OTG ഓവനുകളുള്ള സെയിം ഫീച്ചറുകൾ ഈ മൈക്രോവേവിലും കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ വരുന്ന ന്യൂജൻ മൈക്രോവേവ് ഓവനുകളിലെ ഫീച്ചർ, എടുത്ത് പറയേണ്ട ഫീച്ചർ അത്രയേ ഉള്ളൂ. ഈ നമ്മൾ റോട്ടിസറി ഫംഗ്ഷൻ കാണാൻ സാധിക്കും. ഇതെന്തിനാണെന്നറിയോ? ഈ നടുക്ക് കാണുന്ന ഈ 360 ഡിഗ്രിയിൽ കറങ്ങുന്നു എന്ന് കാണിക്കുന്ന ഈ 360 ഡിഗ്രി എന്നുള്ള ആ ഭാഗത്ത് നമ്മളൊരു ഫുൾ ചിക്കൻ വെക്കുക. ആ ഫുൾ ചിക്കൻ നല്ല മസാല പുരട്ടി ഷവായ എന്ന് പറയും. ഷവായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഫുൾ ചിക്കൻ വെച്ചിട്ടുള്ള മസാല വെച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ നടുക്ക് കാണുന്ന രണ്ട് റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ സിമ്പിളായിട്ട് കാണുന്നതാണ്. ഷവായ ഉണ്ടാക്കുന്നവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണുന്നതാണ്. ഷവായ ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെയാണ്. ഇതിൽ ഈ സെയിം ഫീച്ചർ തന്നെയാണ് വെക്കുന്നു. ഷവായയുടെ കൂട്ടി നമ്മൾ ഈ ഒരു ദണ്ടിൽ ഈ ഒരു കമ്പിയിൽ കോർത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നു, ഓൺ ചെയ്യുന്നു. ഇതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഷവായ അങ്ങനെ പാചകമായി വരുന്നു. ഇതാണ് ഈ ഒരു ഫീച്ചർ. ഈ ഫീച്ചറും ഇപ്പോഴത്തെ മൈക്രോവേവ് ഓവനുകളിലുണ്ട്. മറ്റൊരു ഫീച്ചറാണ്, ഇപ്പോൾ നമ്മൾ ഒരു ഗ്രില്ല് ഒരു ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യുകയാണ്. ഗ്രില്ല് ചെയ്യുന്നൊരു പ്രശ്നം എന്താ പറയുക? നമ്മൾ പുറമേ ചൂടായിട്ട് ആ ചൂട് ഇതിൻ്റെ പുറം ഭാഗത്ത് തട്ടിയിട്ട് അത് ഉള്ളിലോട്ട് എത്തുന്നു എന്നാണ് പറയാറ്. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് പുറം വേഗം വേവും, ഉൾവശം വേവാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മൈക്രോവേവ് ഓവനിലുള്ള മറ്റൊരു ഫംഗ്ഷനാണ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ. അതായത് കോമ്പിനേഷൻ ഫംഗ്ഷൻ ഇടുന്ന സമയത്ത് സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ചൂടാക്കാനായിട്ട് മൈക്രോവേവ് ഇഗ്നീഷൻസിനെ ഓൺ ചെയ്യുന്നു. അതായത് വാട്ടർ മോളിക്കുലർ സിസ്റ്റം, ആ ഒരു സിസ്റ്റം ഓൺ ആവുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാം അതിൻ്റെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താണ്? ജലതന്മാത്രകൾ വെടിപ്പിച്ച് വേഗം ചൂടാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ മൈക്രോവേവിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ ഒരു ഫംഗ്ഷനും ഒപ്പം ഗ്രില്ലിൻ്റെ ഫംഗ്ഷനും, അതായത് മുകളിലത്തെ കോയിൽ ചൂടായിക്കൊണ്ട് ആ ചൂട് തട്ടിച്ചുകൊണ്ട് നമുക്ക് ഗ്രില്ല് ചെയ്യുന്ന ആ ഒരു ചൂടും അതേപോലെ തന്നെ മൈക്രോവേവിൽ നിന്നുള്ള ചൂടാക്കുന്ന പ്രക്രിയ രണ്ടും കൂടെ സമന്വയിപ്പിച്ചു കൊണ്ടുള്ളതാണ് കോമ്പിനേഷൻ മോഡ്. അപ്പോൾ ഈ കോമ്പിനേഷൻ മോഡ് നമുക്ക് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് പാചകം ചെയ്തെടുക്കാൻ കഴിയും. അതായത് ഗ്രില്ലായി വരികയും ചെയ്യും, പുറം നല്ല ക്രിസ്പി ആയിട്ട് നല്ല തിക്നെസ്സിൽ ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല സ്മെല്ലോട് കൂടിയിട്ട് നല്ല ഗ്രില്ലായിട്ട് വരികയും ചെയ്യും. അതോടൊപ്പം നല്ല കട്ടിയുള്ള ഇറച്ചിയൊക്കെ ആണെങ്കിൽ ഉള്ളു വേവാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ മോഡിലേക്ക് ഇടുമ്പോൾ മൈക്രോവേവ് ഫംഗ്ഷൻ ഓൺ ആവുന്നത് കൊണ്ടുകൊണ്ട് ഇതിൻ്റെ ഉൾവശത്ത് വേഗം കുക്കായി വരും. അതായത് മൈക്രോവേവിൻ്റെ സഹായത്തോടു കൂടി ഈ രണ്ട് ഗ്രിൽ ടൈപ്പും മൈക്രോവേവിൻ്റെ ആ ഒരു ഫീച്ചറും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് കോയിലിൻ്റെ ചൂടും മൈക്രോവേവിൻ്റെ ചൂടും സമന്വയിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നല്ല ഗ്രില്ല് ചിക്കൻ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഈ ഒരു കോമ്പിനേഷൻ മോഡിൻ്റെ പ്രത്യേകത.
കോമ്പിനേഷൻ മോഡിൻ്റെ പവർ കൂട്ടുന്നതിന് C1 C2 C3 എന്ന് പറഞ്ഞാൽ അതായത് കോമ്പിനേഷൻ്റെ പവർ, അതായത് മൈക്രോവേവിൻ്റെ ആ ഒരു ചൂടാക്കുന്നതിൻ്റെ പവർ കൂടി വരിക ചെയ്യുക. C1 C2 C3 എന്നുള്ള ഇതിലേക്ക് ഓരോ ഓവനിലും വ്യത്യാസമായിട്ടുള്ള ഫംഗ്ഷനുകളാണ്. അപ്പോൾ അതിൻ്റെ പവർ കൂട്ടാനും കുറയ്ക്കാനും കഴിയും, കോമ്പിനേഷൻ്റെ പവർ കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതിനനുസരിച്ച് കുക്കിംഗ് ഫാസ്റ്റ് ആകുന്നു എന്ന് മാത്രം. അതായത് മൈക്രോവേവിൻ്റെ ഒരു പവർ കൂട്ടി കൊണ്ടുവരുന്നു എന്ന് മാത്രം. ഇനി നമുക്ക് വേഗം ഏറ്റവും മികച്ച 5 കമ്പനികൾ പരിചയപ്പെടാം. ഒന്നാമതായിട്ട് ഒന്നും പറയാനില്ല, ചാർക്കോൾ ടൈപ്പ് മോഡലുള്ള ഈ ഒരു ഓവൻ തന്നെയാണ് ഞാൻ ടോപ്പ് ഫസ്റ്റിൽ എടുത്തിരിക്കുന്നത്. LG എന്ന കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന 32 ലിറ്ററിൻ്റെ ഓൾ ഇൻ വൺ ചാർക്കോൾ കൺവെൻഷൻ മൈക്രോവേവ് ഓവൻ്റെ മോഡൽ നമ്പർ നമുക്കിവിടെ നോക്കിയാൽ വായിച്ചാൽ മനസ്സിലാവും. ഇത് തന്നെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഏറ്റവും നമ്പർ 1 ആയിട്ട് ഉള്ള ഒരു LG എന്ന ബ്രാൻഡ് തന്നെയാണ്. മൈക്രോവേവുകളിൽ ഏറ്റവും നമ്പർ 1 LG തന്നെയാണെന്ന് യാതൊരു സംശയവുമില്ല. രണ്ടാമതായി വരുന്നത് നമുക്ക് സുപരിചിതമായ കമ്പനി തന്നെയാണ്, സാംസങ് ആണ്. സാംസങ്ങിൻ്റെ ഈ പറഞ്ഞ മോഡലുകൾ, അതായത് നിങ്ങൾക്ക് ഒരു മൈക്രോവേവ് ഓവൻ വാങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു 28, 29, 30 ആ ഒരു ലെവലുള്ള മൈക്രോവേവ് ഓവനുകൾ വാങ്ങുക. അതായത് അതിൽ ചുരുങ്ങിയ ലിറ്ററുകളിലുള്ള മൈക്രോവേവ് ഓവൻ വരുമ്പോൾ നിങ്ങൾക്ക് വസ്തുക്കൾ പാചകം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ സൗകര്യം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊരു 27, 28, 29, 32 ആ ലെവലുള്ള മൈക്രോവേവ് ഓവനുകൾ വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സാംസങ് ആണ്. മോഡൽ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, കാരണം ജസ്റ്റ് ആ കമ്പനിയുടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മോഡൽ ഇവിടെ പരിചയപ്പെടുത്തി മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ കമ്പനി സാംസങ് ആണ്. സാംസങ്ങിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള 3 ഫംഗ്ഷനും, സോളോയും ഗ്രില്ലും കൺവെൻഷനൊക്കെയുള്ള ഒരു 30 അല്ലെങ്കിൽ 28, 27 ആ ലെവലുള്ള ഏത് മൈക്രോവേവും അത് ജസ്റ്റ് ചൂടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് സോളോ എടുത്താൽ മതി. പക്ഷേ ഈ പറഞ്ഞ ഫംഗ്ഷനിൽ മൊത്തം കിട്ടണമെങ്കിൽ നിങ്ങളൊരു 28 ലിറ്ററിൻ്റെ മുകളിലേക്ക് എടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് പല സമയങ്ങളിലായിട്ട് നിങ്ങൾക്ക് ആ ഗുണം കിട്ടുകയുള്ളൂ. ചെറുതായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഗുഡ്സായി പോകും. കുക്ക് ചെയ്യുമ്പോൾ കുറേ വെക്കാൻ കഴിയില്ല, 2-3 തവണകളായിട്ട് കുക്ക് ചെയ്യേണ്ടി വരും. അതൊക്കെ വിഷയങ്ങളാണ്. അപ്പോൾ ടോപ്പ് 2 എത്തിയിരിക്കുന്നു സാംസങ്. ഇനി ടോപ്പ് 3 വന്നിരിക്കുന്നത് IFB എന്ന കമ്പനിയാണ്. IFB എന്ന കമ്പനി നല്ല സ്റ്റാൻഡേർഡ് കമ്പനി തന്നെയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച ഇതിൽ ടോപ്പ് 3 IFB. ആദ്യം LG പറഞ്ഞു, പിന്നെ സാംസങ്. ടോപ്പ് 2 സാംസങ്, ടോപ്പ് 3 IFB. ആൻഡ് ടോപ്പ് 4 വന്നിരിക്കുന്നത് നമ്മൾ സുപരിചിതമായ കമ്പനി തന്നെ പാനസോണിക് ആണ്. അതേപോലെ തന്നെ ടോപ്പ് 5 എത്തിയിരിക്കുന്നത് ഗോദ്രേജ് ആണ്. ഇത്തരം കമ്പനികളാണ് ഏറ്റവും മികച്ച ഇന്ത്യയിലുള്ള മൈക്രോവേവ് ഓവനുകളിൽ ഏറ്റവും മികച്ച കമ്പനികൾ. സാധാരണ മൈക്രോവേവ് ഓവനുകൾ OTGയെ സംബന്ധിച്ചിടത്തോളം ഒരു 700 വാട്ട്സ് തൊട്ടിട്ട് ഒരു 1500 വാട്ട്സിൻ്റെ ഉള്ളിലായിട്ടേക്ക് ഇതിൻ്റെ കറണ്ട് ചാർജ് വരുന്നുള്ളൂ. സ്വാഭാവികമായും വരുന്ന കറണ്ട് ചാർജ് തന്നെയാണ് 700, 800, 1400, 1500 വരെയൊക്കെ മാക്സിമം. ഓരോ അതിൻ്റെ പവർ കൂടുന്നതനുസരിച്ച് വോൾട്ടേജ് കൂടി വരും. നമുക്കറിയാം, വാങ്ങുമ്പോൾ നിങ്ങൾ കറണ്ട് കൺസംഷൻ എത്ര വരുന്നുണ്ടെന്നും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു എപ്പിസോഡിൽ പുത്തൻ ചിന്തയും പുതിയ അറിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ശുഭപ്രതീക്ഷകൾ, ശുഭചിന്തകൾ നടന്നുകൊണ്ട് നമ്മുടെ സ്വന്തം അസ്മാൻ എന്നതൊക്കെ ഇവിടെ വാങ്ങിയാണ്. സൈനിങ് ഓഫ്.